അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പ്രിയ സുഹൃത്തുക്കളെ, പ്രിയ മുഹബ്ബീങ്ങളെ, നമ്മുടെ പഴമക്കാരൊക്കെ, പ്രത്യേകിച്ച് പ്രായമുള്ള ആളുകളൊക്കെ, അവർക്ക് എന്തെങ്കിലും മുറിവായി കഴിഞ്ഞാൽ, രക്തം ഇങ്ങനെ ഒലിക്കുന്ന മുറിവുകൾ വന്നാൽ, ഇപ്പോൾ അവർ എന്തെങ്കിലും പുറത്ത് ജോലി എടുക്കുമ്പോൾ, ഇപ്പം പശുവിന് എൻ്റെ പുല്ലരിയ അല്ലെങ്കിൽ തെങ്ങ് തടം തുറക്കുക, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഓരോരോ പണികൾ അവർ ജോലി ചെയ്യുമ്പോൾ അവർ കാലിനോ അല്ലെങ്കിൽ കൈയിനോ ഒക്കെ മുറിവറ്റിക്കഴിഞ്ഞാൽ രക്തം ഒലിക്കുമ്പോൾ അവർ ഉടനെ ചെയ്യുന്ന ഒരു ചികിത്സ ഉണ്ട്, കണ്ടിട്ടുണ്ടോ? അവർ ഈ മാറാലെടുത്തുകൊണ്ട്, എട്ടുകാലി വല, അതെടുത്തുകൊണ്ട് ചുരുട്ടിയിട്ട് അവർ ആ മുറിവിൻ്റെ മേലെ അങ്ങോട്ട് വെച്ച് കൊടുക്കും. നമ്മളൊക്കെ എത്രയോ കുട്ടിക്കാലത്ത് കണ്ടത്, ഇപ്പോഴും കാണുന്നുണ്ട്. ഇപ്പോഴൊക്കെ അത് അപൂർവമാണ്. ഇപ്പോഴൊക്കെ അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതാണ്. പഴമക്കാരുടെ ഒരു ചികിത്സയാണിത്. ഇതിലെന്തടിസ്ഥാനമുള്ളത്? ഇതൊരു ഷിഫയാകും, അതല്ലെങ്കിൽ ഷിഫയാണ് എന്നെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. കാരണം ഇവർ ചെയ്യുന്ന ഈ ഒരു പ്രവർത്തനം നമുക്കൊരു പഴഞ്ചനായിട്ട് തോന്നും, പക്ഷേ അത് ഇമാമിയങ്ങൾ പറയുന്നത് കണ്ടു കഴിഞ്ഞാൽ വലിയ ഒരു സംഭവം തന്നെയല്ലേ. അത് വ്യക്തമായിട്ട് ഇമാമിയങ്ങൾ പറഞ്ഞാണ്, ഇനി നമുക്കും അങ്ങനെ ചെയ്തു നോക്കാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ജീവികളെ പറ്റി പറയാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയൊരു കിതാബാണ് ഇമാം മൂസദ്ദമിർ റഹിമുള്ള ഹയാത്തുൽ ഹൈവാൻ കുബ്ര. ഇമാം മൂസദ്ദമിർ റഹിമുള്ള എന്ന് പറഞ്ഞാൽ ഷാഫിഈ മദ്ഹബിൽ ഫഖീഹാണ്. മഹാനവറുകൾ ജീവികളെ പറ്റി പറയാൻ ഉണ്ടാക്കിയ കിതാബാണിത്. ഇതിൻ്റെ മൂന്നാം വള്ളിയം, ആ മൂന്നാം വള്ളിയത്തിൻ്റെ 240-ാമത്തെ പേജിലെ ഇപ്പോൾ അങ്കപൂത്തല്ലെ ചർച്ച, അതായത് എട്ടുകാലി. അപ്പോൾ അതിൻ്റെ വലയെ പറ്റി പറഞ്ഞിട്ട് അതിൻ്റെ വലയുടെ പ്രത്യേകത പറയാണ്. അൽ ഖവാസൂൻ, എട്ടുകാലി വലയുടെ, അതാണ് നമ്മൾ പറയുക ഭാഷയിൽ പറഞ്ഞ മാറാല. അതിൻ്റെ പ്രത്യേകത, ഇദാ വുളി അ നസ്തുൽ അങ്കപൂത്ത്, നസ്തുൽ അങ്കപൂത്ത് എന്ന് പറഞ്ഞാൽ മാറാലയുടെ കൂട് വീട്, അത് നെയ്തുണ്ടാക്കിയത്, അതാണ് മാറാല. അത് ഒരാൾ വെക്കപ്പെടുകയാണെങ്കിൽ, ഇവിടെ അലൽ ജിറാഹാത്തി ത്വരിയത്തി ഫി ലാഹിരിൽ ബദൻ, ശരീരത്തിൽ നമുക്ക് മുറിവായ ഏതെങ്കിലും സ്ഥലത്ത് അങ്ങനെ വെക്കുകയാണെങ്കിൽ, ആ പഴമക്കാർ കാട്ടും പോലെ തന്നെ അങ്ങനെ വെക്കുകയാണെങ്കിൽ, ഹഫില്ലഹ ബിലാ വറമിൻ, ഹഫില്ലഹ ബിലാ വറമിൻ ഉണ്ടോ, അത് നമുക്ക് എന്താകും, സംരക്ഷണമായി കിട്ടും, അത് മാറിക്കിട്ടും, ആ രോഗം മാറിക്കിട്ടും. മാത്രമല്ല, സൈലാനദ്ദമി ഇദാ വുളി അലൈഹി, അപ്പോൾ രക്തം ഇങ്ങനെ ഒലിക്കുന്ന മുറിവാണെങ്കിൽ അതിൻ്റെ മേലെ വെക്കുകയാണെങ്കിൽ അവിടെ നിൽക്കും രക്തം. അപ്പം രക്തം എന്താവൂല, പിന്നെ ഒലിക്കൂല, രക്തം സ്റ്റോപ്പ് ചെയ്യും. അതിനല്ലപ്പോൾ അവർ ചെയ്യണതും, രക്തം ഇങ്ങനെ ഒലിക്കുമ്പോൾ എന്താകും, അതാണ് വെച്ചു കൊടുക്കുമ്പോൾ അവിടെ രക്തം നിന്നോളും. ഇത് നല്ലൊരു മരുന്നായിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എൻ്റെ അവർ ഉടനെ തന്നെ ഈ മാറാല എൻ്റെ എടുക്കാൻ വേണ്ടി പോയിട്ട് അതിങ്ങനെ കൊണ്ടുപോയി, വേറെയും ഒരുപാട് മാർഗങ്ങൾ ചെയ്യുന്നുണ്ടില്ല എന്നല്ല, നമ്മൾ കണ്ട ഒരു കാര്യം. ഇപ്പം പലതും എടുക്കുന്നുണ്ട്, മറ്റുള്ള വേറെ എന്തെങ്കിലും സന്ദേഹ വസ്തുക്കളൊക്കെ എടുത്താണ് ഇങ്ങനെ പറ്റിച്ചുവെക്കലുണ്ട്. ഇവിടെ മാറാല എടുത്തു വെക്കുമ്പം അതിന് വല്ല തെളിവുണ്ടോ? അങ്ങനെ ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ചികിത്സ എവിടെയെങ്കിലും പറഞ്ഞോ? പറഞ്ഞു, അതതിന് പരിഹാരവുമാണ്. ഹവാസ് എന്നാണ് പറഞ്ഞത്, ഹവാസ് എന്നതാ മാറാലയുടെ പ്രത്യേകത. ആ മാറാലൊക്കെ അങ്ങനത്തെ ഒരുപാട് പ്രത്യേകത ഉണ്ട്. മാറാലൊക്കെ ഒരുപാട് ചികിത്സാ മുറയിലൊക്കെ പറയുന്നുണ്ട് മാറാലയെ പറ്റി. അപ്പോൾ അതിനൊക്കെ പരിഹാരമാണ്. അപ്പോൾ പിന്നെ അവിടെ ഒരു ചോദ്യം വരും, ഈ മാറാൽ നേഴ്സല്ലേ, അപ്പം നജസായ ഒരു വസ്തുവിനെ അപ്പം അതിന് വെക്കാൻ പറ്റുമോ? ആ മാറാല നേഴ്സാണ്, അല്ലെങ്കിൽ ക്ലാസ് കഴിഞ്ഞു പോയി, മാറാല നജസ് അല്ല എന്നാണ്. നിങ്ങൾക്ക് കേൾക്കാൻ വരുന്നുണ്ടെങ്കിൽ കേൾക്കണ്ട, മാറാല നജസ് അല്ല. ഏത് മഷഹൂറായ അഭിപ്രായ പ്രകാരം, മുഅ്തമദായ പ്രകാരം, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും മുഅ്തമദ് പ്രകാരം മാറാല നജസല്ല. പിന്നെ പിന്നെന്താ നജസല്ലല്ലോ, പിന്നെന്താ വെക്കുന്നതിന്? ഇബ്നദറ പറഞ്ഞ നജസല്ല എന്നുള്ളത്, പിന്നെന്താ പിന്നെ? അപ്പം ആയതുകൊണ്ട് തന്നെ നജസുമല്ല. അപ്പം അതുകൊണ്ട് അതുകൊണ്ടുള്ള ചികിത്സ നമുക്ക് നടത്താവുന്നതാണ്. ഇമാമിയങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പിമ്പലുണ്ട്, രേഖയുണ്ട്, ഒക്കെയുണ്ട്. അപ്പോൾ എന്നുള്ളവർക്ക് ചെയ്യാം, അതിനെ മാത്രം വലിയ ചിലവുമില്ല, ഒന്നില്ല, ഇഷ്ടം പോലെ ഉണ്ടാകും മാറാല. അപ്പോൾ ആയതുകൊണ്ട് അത് എടുത്താണ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്താവും, പരിഹാരമാകും. നല്ലൊരു മരുന്ന്. അല്ലാഹു അലം ബിസ്വാബ്.